ഹായ് ഗൈസ്, ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്നുണ്ടല്ലോ ചെറിയൊരു അൺബോക്സിങ് അല്ലേ. ഓക്കെ, എന്താ ഞാൻ പറയാം. അതായത് ഈ കഴിഞ്ഞിടെ ഞാൻ ഒരാഴ്ച മുമ്പ് ഞാൻ ഒരു ക്രെഡിറ്റ് കാർഡിനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനു മുമ്പ് നോക്കിയിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നോക്കിയപ്പോഴത്തേക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ, അപ്പം എൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് ഈ കഴിഞ്ഞ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ ഒരു ക്രെഡിറ്റ് കാർഡിന് ആയി കിടപ്പുണ്ട്. അപ്പം അത് ജസ്റ്റ് എന്താണ്ട് സൈൻ എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത്ര നാളായിട്ട് എനിക്ക് ക്രെഡിറ്റ് കാർഡ് ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ പറഞ്ഞാൽ അത് ബാങ്കിൽ നിന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ ഇവർക്ക് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് OneCard എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്നാണ് ഇവർക്കിപ്പം ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. ആ ക്രെഡിറ്റ് കാർഡിന് വെച്ച് കഴിഞ്ഞാൽ ഈ OneCardൻ്റെ ബാങ്കിങ് പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് മൊത്തം 4 ബാങ്ക്, എനിക്കിപ്പോൾ അറിയാമെന്ന് വെച്ചാൽ 4 ബാങ്കാണ് ഉള്ളത്. IDFC ഫസ്റ്റ് ബാങ്ക് ഉണ്ട്, പിന്നെ നമുക്ക് SBM ബാങ്ക് ഉണ്ട്, പിന്നെ ബാങ്ക് ഓഫ് ബറോഡ, സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ഈ ഇത്രയും ബാങ്കിൽ നിന്നാണ് നമുക്ക് ഈ OneCard എന്ന് പറയുന്ന ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പം മെയിൻലി നമുക്ക് ഈ ബാങ്കുകളിലൊക്കെ നമുക്ക് അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി നമുക്ക് ക്രെഡിറ്റ് കാർഡിന് നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ OneCard എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു സ്പെഷ്യലുണ്ട്. ആ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വരുന്നത് പ്ലാസ്റ്റിക് ആ ഒരു മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ ഈ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് മെറ്റലാണ് വരുന്നത്, മെറ്റൽ കാർഡാണ് വരുന്നത്. അപ്പം ഇത് അപ്ലൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് നമുക്ക് പ്ലേ സ്റ്റോറിൽ OneCard എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും അല്ലെ ഇത് എടുക്കാനുള്ള ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് അതിൽ കയറി നോക്കിയാൽ മതി, ഞാൻ പറയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ജസ്റ്റ് ആ കാർഡിൽ നമ്മൾ ജസ്റ്റ് ആപ്ലിക്കേഷൻ കയറി നമ്മുടെ എല്ലാം കൊടുത്ത് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് പാൻ കാർഡ്, ആധാർ കാർഡ് നമ്പർ എല്ലാം കൊടുത്ത് ജസ്റ്റ് കയറി കഴിഞ്ഞ് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നേരം തന്നെ, അതായത് ജസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വെർച്വൽ കാർഡ് നമുക്ക് അന്നേരം തന്നെ ഫോണിൽ വരികയായിരുന്നു. അല്ലാണ്ട് അതിനുവേണ്ടി വേറെ ടൈമോ അല്ലെങ്കിൽ അതിനുവേണ്ടി ഇത്ര ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം തന്നെ നമ്മുടെ ഫോണിലേക്ക് ആ ആപ്ലിക്കേഷൻ ഇത് വെർച്വൽ കാർഡ് വരും. വെർച്വൽ കാർഡ് കിട്ടിക്കഴിഞ്ഞൊരു 10 നമ്മുടെ ആ പ്ലേസിനനുസരിച്ച് ചിലപ്പം ടൈം കൂടുതലെടുക്കും. എനിക്കൊരു 7-8 ദിവസം എടുത്തു കിട്ടാനായിട്ട്. ആ 7-8 ദിവസത്തിനുള്ളിൽ നമുക്ക് കാർഡ് വന്നു. അപ്പം കാർഡ് എന്ന് പറയുന്നത് വേണ്ടേ, ഇതാണ് എൻ്റെ പാക്കിങ്, കണ്ടോ? ഇതാണ് പാക്കിങ്. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല എന്താണെന്ന്. നോർമലി വരുന്നത് മിക്കവർക്കും മെറ്റൽ കാർഡ് അല്ലെ പ്ലാസ്റ്റിക് കാർഡാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഏത് കാർഡാണെന്ന് എനിക്കറിയത്തില്ല, ഓരോരുത്തരുടെ എലിജിബിൾ അനുസരിച്ചാണ് കാർഡ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ അകത്ത് മെറ്റലാണോ പ്ലാസ്റ്റിക് ആണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴേ എന്താണെന്നുള്ളത് നിങ്ങൾ അറിയുന്നതിനൊപ്പം തന്നെ ഞാനും അറിയാൻ പോകുന്നു എന്തോ എന്നുള്ളത്, കേട്ടോ. അപ്പം ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ എന്നോട് തന്നെ പറയാം. ജസ്റ്റ് നമുക്കിന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് അപ്പം നമ്മുടെ OneCardൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത്, കേട്ടല്ലോ. അപ്പം ഷെയർ ഇറ്റ് ഓൺ ട്വിറ്റർ, ഇൻസ്റ്റഗ്രാം. അപ്പം നമുക്ക് ജസ്റ്റ് പിക്ചർ വീഡിയോ എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാമെന്ന്, അതായത് ടാഗ് ചെയ്യാന്നുള്ള രീതിയിൽ കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ അത് കൂടാണ്ട് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് മാനേജ്ഡ് ബൈ OneCard ആൻഡ് ഇഷ്യൂഡ് ബൈ സൗത്ത് ഇന്ത്യൻ ബാങ്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി പല ബാങ്കുമായിട്ടും ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. എനിക്കിത് ഇഷ്യൂ ചെയ്തിരിക്കും സൗത്ത് ഇന്ത്യൻ ബാങ്ക്. ഓൾറെഡി എനിക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളതുകൊണ്ടായിരിക്കണം എനിക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് തന്നെ ചെയ്തിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം, അല്ലേ. പാക്കിംഗ് ഒക്കെ കൊള്ളാം, കേട്ടോ. നൈസ് പാക്കിങ്. ഇതേണ്ട, ഇതിൻ്റെ അകത്താണ് നമ്മുടെ കാർഡ് ഇരിക്കുന്നത്. അതാണേലും ഒരു വെറൈറ്റി പാക്കിങ്, കേട്ടോ. അതേണ്ട, സേ ഹൈ ടു OneCard, എ ക്രെഡിറ്റ് കാർഡ് ആർ ഇമേജ് ഫോർ ദി മൊബൈൽ ജനറേഷൻ. നോക്കാം, ഇത് വെൽക്കം ടു OneCard ഫാമിലി. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് OneCardൻ്റെ ആപ്ലിക്കേഷൻ, ഞാൻ പറഞ്ഞു OneCard ആപ്ലിക്കേഷൻ നമുക്ക് ഓൾറെഡി ഉണ്ട്, അതുവഴി നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഈ കാർഡ് നമുക്ക് ആക്റ്റീവ് ചെയ്യണമെങ്കിൽ QR കോഡ് വെച്ചിട്ട് വേണം നമുക്ക് ആക്ടിവേഷൻ ചെയ്യാനായിട്ട്. പിന്നെ വേണ്ട, ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ലെറ്ററൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ഓക്കെ, എനിക്കും കിട്ടിയത് മെറ്റൽ കാർഡാട്ടോ. വേണ്ട, ഇതാണ് നമ്മുടെ ബാക്കിയൊക്കെ എടുത്ത് മാറ്റാം. വേണ്ടേ,
ഇതാണ് നമ്മുടെ കാർഡ് വന്നിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചിപ്പ് ജിഷ്ണു എ കണ്ടോ, കാണാമോ? ജിഷ്ണു എ സിഗ്നേച്ചർ OneCard മെറ്റൽ കാർഡാണ് കേട്ടോ ഇത്. അപ്പം ബാക്കി ബാക്കിൽ അത് കൂടാണ്ട് ഓക്കെ, ബാക്കി അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ തന്നെ ഉണ്ട്. പിന്നെ ഈ കാർഡിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഫസ്റ്റ് മെറ്റൽ കാർഡാട്ടോ ഇത്. അതും നമുക്ക് ഇതിന് പ്രത്യേകിച്ച് ചാർജോ അങ്ങനെയുള്ളതൊന്നും വരുന്നില്ല, ജസ്റ്റ് ഫ്രീ ആണിത്. നമുക്ക് കാർഡ് ബുക്ക് ചെയ്യുന്നതിനോ അല്ലെ വേറെ ചാർജസ് അങ്ങനെ ഒന്നും പിടിക്കുന്നില്ല. അതും ഈ മെറ്റൽ കാർഡ് ഇത് കണ്ടോ, മെറ്റൽ കാർഡാണത്. നമുക്ക് ഇതിപ്പം ഇഷ്യൂ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഒരു ഫീ പോലും ഇല്ല. പിന്നെ ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാർഡ് ജസ്റ്റ് നമ്മുടെ ലോസ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുക അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് പറ്റി നമുക്ക് വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റൽ കാർഡ് വേണമെങ്കിൽ നമുക്ക് 3000 രൂപ നമ്മൾ അഡീഷണൽ കൊടുക്കണം. പിന്നെ നമ്മൾ 3000 രൂപ 3000 രൂപ ക്യാഷ് കൊടുത്താൽ നമുക്ക് മെറ്റൽ കാർഡിൻ്റെ ഇതിൻ്റെ സെയിം ഡ്യൂപ്ലിക്കേറ്റ് കിട്ടുന്നുള്ളൂ. അതല്ല നമുക്ക് നോർമൽ ടൈപ്പ് പ്ലാസ്റ്റിക് കാർഡ് മതി എന്നുണ്ടെങ്കിൽ 145 റുപ്പീസ് കൊടുത്താൽ മതി. അത് കൂടാണ്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇൻ കേസ് നമ്മൾ ഇത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് കാർഡ് ഇഷ്യൂ ചെയ്തതിന് ശേഷം നമ്മൾ 6 മാസത്തിനുള്ളിൽ നമ്മൾ ക്ലോസ് ചെയ്താൽ നമ്മൾ ഈ 3000 രൂപ നമ്മൾ കൊടുക്കണം. വേറെ ഒന്നും കൊണ്ടല്ല, ജസ്റ്റ് നമുക്ക് ഈ മെറ്റൽ കാർഡ് ഇപ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു കാർഡ് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് ചിലവും ഇതെല്ലാം ഉണ്ട്. അപ്പം നമുക്കറിയാം എല്ലാത്തിനും ഇങ്ങനെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തൊക്കെയായാലും ഇങ്ങനത്തെ ഒരു മെറ്റൽ കാർഡ് ഉണ്ടാക്കുന്നതിനനുസരിച്ച് ചിലവുണ്ട്. അപ്പം 6 മാസം യൂസ് ചെയ്യേണ്ട 6 മാസത്തിന് മുമ്പ് നമ്മൾ ക്ലോസ് ചെയ്താലും ഈ 3000 നമ്മൾ എന്തൊക്കെയാലും പേ ചെയ്യണം. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ OneCardൻ്റെ ബേസ് കമ്പനി എന്ന് പറയുന്നത് പൂനെയിലാണ് ഇരിക്കുന്നത്. അത് FBL ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഈ കാർഡ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ഈ കാർഡിൻ്റെ മെയിൻ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് അവരുടെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് OneScore എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് ഫസ്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്തത്. ആ OneScore ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇതാണ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ്റെ കാർഡ് വന്നിരിക്കുന്നത്. ഈ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഫസ്റ്റ് മെറ്റൽ കാർഡ് വന്നിരിക്കുന്നത്. അത് ഇതുവരെ വേറെ ഒരു കമ്പനിയുടെയോ വേറെ ഒരു ബാങ്കിൻ്റെയോ ഇതുവരെ നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു കാർഡ് ലോഞ്ച് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ OneCard, അതായത് OneCard കമ്പനി എന്ന് പറയുന്ന കമ്പനി നമുക്ക് ഇങ്ങനത്തെ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. അതും ടോട്ടൽ ഫ്രീ ആട്ടോ, പ്രത്യേകിച്ച് ഒരു ചാർജ് നമുക്കിപ്പം അപ്ലൈ ചെയ്യുന്നതിനാണല്ലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാർഡ് കിട്ടുന്നതിനാണോ പോലും നമ്മൾ ഒരു ചാർജ് നമ്മൾ കൊടുക്കേണ്ട. ജസ്റ്റ് നമ്മൾ അത് ആപ്ലിക്കേഷൻ കയറി നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ എലിജിബിൾ ആണ്, നമുക്ക് അന്നേരം തന്നെ കാർഡ് ഇഷ്യൂ ചെയ്യും. അത്രേ ഉള്ളൂ. നമുക്ക് വെർച്വൽ കാർഡ് അന്നേരം ഇഷ്യൂ ചെയ്യും. പിന്നെ നമുക്ക് ഈ ഡെബിറ്റ് കാർഡ് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് കിട്ടാനായിട്ട് നമുക്കൊരു 10 to അല്ലെങ്കിൽ നമ്മൾ ആ പ്ലേസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചിലപ്പം പെട്ടെന്ന് തന്നെ കിട്ടും, ചിലപ്പം ടൈം എടുക്കും. എനിക്കൊരു 8 to 10 ഡേയ്സിനുള്ളിൽ നമുക്ക് കാർഡ് കിട്ടും. പിന്നെ ഈ കാർഡിൻ്റെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർഡ് മെറ്റൽ കാർഡിനെ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ കാർഡ് ഇൻ കേസ് നമ്മുടെ ലോസ് ആയെന്ന് വെച്ചാൽ നമ്മുടെ നഷ്ടപ്പെട്ടു പോവുക അല്ലെങ്കിൽ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ ഈ സെയിം മെറ്റൽ കാർഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ 3000 റുപ്പീസ് കൊടുക്കണം. അത് ഇങ്ങനത്തെ ഒരു കാർഡ് തന്നെ നമുക്ക് ഈ സെയിം സാധനം ഡ്യൂപ്ലിക്കേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 3000 റുപ്പീസ് കൊടുക്കണം. അതല്ല നമുക്ക് നോർമൽ നമ്മുടെ പ്ലാസ്റ്റിക് ടൈപ്പ് തന്നെ മതി, ഇപ്പോൾ ഇത് പോയി നമുക്ക് അത്രയും അഫോർഡബിൾ ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് പകരം നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് പ്ലാസ്റ്റിക് കാർഡ് അതിനാണെന്നുണ്ടെങ്കിൽ 145 റുപ്പീസ് മതി. അപ്പോൾ അതാണ് അതിൻ്റെ അകത്തുള്ളൊരു ഡിഫറൻസ് വരുന്നത്. മെറ്റൽ കാർഡിൻ്റെയും ഇതിനും ഡ്യൂപ്ലിക്കേഷൻ എടുക്കുമ്പോൾ ഫസ്റ്റ് ടൈം എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ടോട്ടൽ ഫ്രീ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂനെ ബേസ്ഡ് ആയിട്ടുള്ള FBL ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു ബേസ്ഡ് കമ്പനിയാണ് നമ്മുടെ OneCard ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഈ OneCardൻ്റെ അവരുടെ ഫസ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് OneScore എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ സിവിൽ സ്കോർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്രെഡിറ്റ് സ്കോർ അങ്ങനെയൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു അവരുടെ ഫസ്റ്റ് പ്ലാറ്റ്ഫോം. അത് കഴിഞ്ഞിട്ടാണ് അതിപ്പോഴും ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിവിൽ സ്കോറൊക്കെ നമുക്ക് പക്ക എളുപ്പമാണ്. ശരിക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഞാൻ 2 ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ജസ്റ്റ് നമ്മുടെ എല്ലാം ഡീറ്റെയിൽസ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്നെ സ്കോർ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ നമുക്ക് ഇതും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജസ്റ്റ് അതിൽ കയറുകയാണ് നമുക്ക് എലിജിബിൾ ആണോ അല്ലെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ അവരുടെ സെക്കൻഡ് ഇതായിരുന്നു നമ്മുടെ OneCard എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ കാർഡ് വെച്ച് നമുക്ക് ATM നിന്ന് ക്യാഷ് എടുക്കാം. അതായത് നമുക്ക് ക്യാഷ് എടുക്കുന്ന എമൗണ്ടിൻ്റെ 2% എക്സ്ട്രാ നമ്മൾ പേ ചെയ്യേണ്ടി വരും. അല്ലെന്നുണ്ടെങ്കിൽ മിനിമം 300 റുപ്പീസ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 16 ഗ്രാം ഉണ്ട് ഈ കാർഡ്. ഈ കാർഡിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 16 ഗ്രാം. പിന്നെ അതുകൂടാണ്ട് NFC
അതായത് വിത്തൗട്ട് പിൻ ഇല്ലാണ്ട് നമുക്ക് വൈഫൈ പോലത്തെ NFC എന്ന് പറയുന്നത് ഇതിൻ്റെ കൊടുത്തു. അതായത് നമുക്ക് സ്വൈപ്പിങ്ങിൻ്റെ ടൈം ജസ്റ്റ് നമ്മളിതൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ക്യാഷ് നമുക്ക് പേ ചെയ്യാൻ പറ്റും. അപ്പം വിത്തൗട്ട് പിന്നിൽ നമുക്ക് പേയ്മെൻറ്റ് നടത്താം. അത് 5,000 മാക്സിമം 5,000 റുപ്പീസ് വരെ നമുക്ക് ഇതില്ലാണ്ട് തന്നെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അതൊരിക്കലും ഞാൻ നല്ലതെന്ന് പറയത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇൻ കേസ് നമ്മുടെ ഈ കാർഡ് പോയി കഴിഞ്ഞാൽ പോലും അത് നമ്മൾ ആപ്ലിക്കേഷനകത്ത് നമ്മൾ ഓൺ ഓഫും ചെയ്യുന്നത് മിക്ക കാർഡിൻ്റെ അകത്തും വരുന്നുണ്ട്. അപ്പം അത് ജസ്റ്റ് എപ്പോഴും ഓഫ് ചെയ്തിട്ടായിരിക്കും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് നമ്മുടെ ഇത് പോയി കഴിഞ്ഞ് അല്ലെങ്കിൽ പോയി കഴിയുമ്പോൾ ആരെങ്കിലും യൂസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിയുമ്പോൾ 5,000 രൂപയ്ക്ക് നമുക്ക് അവർക്ക് പർച്ചേസ് ചെയ്യാൻ എന്ത് വേണമെങ്കിലും ചെയ്യരുത്. അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും ഞാൻ ഇപ്പോൾ ഈ നമ്മുടെ ഈ കഴിഞ്ഞ ടൈം ഈ കൊറോണ ഇഷ്യൂ ഉള്ള സമയത്ത് നമ്മളുടെ ആരെങ്കിലും ടച്ച് ചെയ്യേണ്ട ആ സമയത്ത് നമുക്ക് ഓക്കെ ആയിരുന്നു. ബട്ട് അല്ലാത്ത ടൈം അത് നമുക്ക് ഒരിക്കലും നല്ലതെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. എല്ലാ സമയം നമ്മൾ ജസ്റ്റ് നോർമൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിനായിരിക്കും നല്ലത്. ഇതാണ് നമ്മൾക്ക് ഇപ്പം പ്ലേ സ്റ്റോറിൽ നമ്മൾ OneCardൻ്റെ ഇത് ഓപ്പൺ ചെയ്യും. ഫസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയായിരിക്കും വരുന്നത്. നമ്മൾ വേണ്ട എല്ലാം നമ്മൾ നമ്പർ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നമ്പരൊക്കെ കൊടുത്ത് ഇപ്പോൾ OTP വരും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. OTP വന്നിരിക്കുന്ന OTP വന്ന് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൈൻ ചെയ്ത് നമ്മുടെ Gmail വെച്ചിട്ട് ഒരു പാസ്വേഡ് കൊടുക്കണം. അപ്പോൾ ആ പാസ്വേഡ് ഞാൻ കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എലിജിബിൾ ആണോ അല്ലേ എന്നുള്ളത് കാണിക്കും. ഓക്കെ, നമുക്കപ്പം OneCardൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നമുക്ക് കാർഡ് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യും. അപ്പം ജസ്റ്റ് ഓപ്പൺ ചെയ്ത് അപ്പം ഇതിൻ്റെ അകത്ത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് കിട്ടിയ ലിമിറ്റ് എന്ന് പറയുന്ന എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എത്ര എമൗണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്നെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് മന്ത്ലി, അതായത് ഇപ്പം എനിക്ക് എല്ലാ മാസവും 16-ാം തീയതിയാണ് എനിക്ക് ബില്ല് ജനറേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് OneCardൻ്റെ ആപ്ലിക്കേഷൻ. നമ്മുടെ ഇതിൻ്റെ ഒരു വെർച്വൽ കാർഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. എല്ലാ ഡീറ്റെയിൽസുമായിട്ട് എല്ലാം ഇതിൻ്റെ തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് റിവാർഡ് പോയിൻറ്റ്സ് എങ്ങനെയാണ്, ഏതിൻ്റെന്നൊക്കെയാണ് പോയിൻറ്റ്സ് കിട്ടുന്നത്, അങ്ങനെയുള്ള ഓഫർ, ബെനിഫിറ്റ്സ് അതെല്ലാം നമുക്ക് ഇതിൻ്റെ അത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് ചെക്ക്. ഇപ്പം ഇതുണ്ട് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെയാണ് ഫ്യൂവൽ വരുന്ന സർചാർജാണ് വരുന്നത്. പിന്നെ മോറിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും ഓൾമോസ്റ്റ് എല്ലാം നമുക്ക് ഇതിൻ്റെ തന്നെ അറിയാൻ പറ്റും. പക്ക ഒരു ഫ്രണ്ട്ലിയാണിത്, യൂസ് ഫ്രണ്ട്ലിയാണിത് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ പറയുന്നത്. അല്ലാണ്ട് കൂടുതൽ ഇതായിട്ടൊന്നുമില്ല. അപ്പോൾ നൈസാണ്. അതുപോലെ നമുക്ക് ഇതിനി ആക്ടിവേറ്റ് ചെയ്യും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ജസ്റ്റ് ഓൾറെഡി പാക്കിങ്ങിൽ വന്നിട്ടുള്ള നമുക്ക് ആ QR കോഡ് ഉണ്ടല്ലോ, എന്ന് നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു. ആ QR കോഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാം. വേണ്ടേ? യെസ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ വേണ്ടേ OneCard ആക്ടിവേറ്റഡ് എന്ന് പറഞ്ഞ് ജസ്റ്റ് മേളിൽ കാണിക്കും. OneCard ആക്ടിവേറ്റഡ് ഡിസ്പ്ലേ എല്ലാം ഇതാണ് നമ്മുടെ കാർഡ് ആക്ടിവേറ്റ്. ഇനി സെറ്റ് പിന്നെല്ലാം കൊടുത്ത് നമുക്ക് പിന്ന് സെറ്റ് ചെയ്യാം. പിന്നെല്ലാം സെറ്റ് ചെയ്ത് ആണ് പിന്നെ സക്സസ് ആയി. അപ്പം നമ്മുടെ കാർഡ് ആക്ടിവേഷൻ, ഇപ്പം കാർഡിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ആണെങ്കിലും എല്ലാം നമുക്ക് ഇതിൻ്റെ തന്നെ കാർഡ് നമ്പർ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എങ്ങനെയാണ് എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ അറിയാൻ പറ്റും. അപ്പം ഞാൻ ഓൾറെഡി കാണിച്ചു ഈ ആപ്ലിക്കേഷൻ്റെ ഇപ്പം ഇതേണ്ട. ഇപ്പം നമ്മുടെ ഇങ്ങനെയാണ് ആപ്ലിക്കേഷൻ എടുക്കുന്നത്. അതിൻ്റെ കാർഡ് എടുത്ത് കഴിയുമ്പോഴേക്കും ഇത്ര ഓപ്ഷൻസ് വരുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പം ഓൾറെഡി ഇതൊക്കെ ആക്ടിവേറ്റ് ആയി. ഇപ്പം നമ്മുടെ കാർഡ് വെച്ച് ഇത് കൊടുത്ത് കഴിയുമ്പോൾ ഇതൊക്കെ ആക്ടിവേഷനായി. വ്യൂ ഓൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇൻ്റർനാഷണൽ യൂസേജ് ഉണ്ട്, ഓൺലൈൻ ട്രാൻസാക്ഷൻ ഉണ്ട്, ഓൺലൈൻ പേയ്മെൻ്റ് ഉണ്ട്, പിന്നെ സ്വൈപ്പിംഗ് മെഷീൻ അത്, പിന്നെ QR കോഡ്, സ്വൈപ്പിംഗ് ടു പേ. നമ്മുടെ ഇപ്പം ATM വിഡ്രോയിൽ ലോക്കായി കിടക്കുകയാണ്. അത് കുറച്ച് ടൈം കൂടെ എടുക്കും. ഞാൻ തിരക്കിപ്പോയി അറിഞ്ഞാണ്. പിന്നെ നമുക്ക് എല്ലാത്തിൻ്റെ പേയ്മെൻറ്റ് എന്താണ് ലിമിറ്റ് അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഇതിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ റീസെറ്റ് ചെയ്യണമെങ്കിൽ അതും ഇതിൻ്റെ തന്നെ നമുക്ക് പിന്നെ റീസെറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം എനിക്കറിയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താണെന്നുള്ള യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇന്ന് ഞാൻ ഇപ്പം അൺബോക്സ് ചെയ്തുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന്, എങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അല്ലെങ്കിൽ ഫ്രണ്ട്ലി ആണോ, അല്ലെങ്കിൽ പിന്നെ വേറെ കാര്യം ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒരു ഹിഡൻ ചാർജും ഇല്ല കേട്ടോ. നമുക്ക് നോർമലി ഇപ്പം പേയ്മെൻറ്റ് വരുന്നതിനനുസരിച്ച്
ആ കറക്റ്റ് മന്ത് പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഇതൊന്നും വരുന്നില്ല. അപ്പം ഇതുവരെ കേട്ട വെച്ച് എനിക്ക് വലിയ ഇഷ്യൂസോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അതുപോലെ പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ക്രെഡിറ്റ് കാർഡിൻ്റെയും കിട്ടുന്ന റിവാർഡ്സ് പോയിൻ്റ് നമുക്ക് അത് കൺവേർട്ട് ചെയ്ത് ഒന്നെങ്കിൽ ക്യാഷോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ക്ലെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. ബട്ട് നമ്മുടെ OneCardൻ്റെ കാർഡിന് നമുക്ക് റിവാർഡ് പോയിൻ്റ് നമുക്ക് ക്ലെയിം ചെയ്യണം അല്ലെങ്കിൽ അത് കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊന്നും ഒരു ചാർജും ചെയ്യേണ്ട, ടോട്ടലി ഫ്രീ ആണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ കാർഡിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ, അല്ലെങ്കിൽ ഈ കാർഡ് എന്താണെന്ന് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി ഞാൻ പറഞ്ഞു തന്നിരിക്കുക. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് ബാക്കി ഇൻക്ലൂഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ബാക്കി എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ടും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ അത് ആപ്ലിക്കേഷൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ആർക്കും ഡൗൺലോഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ട്രൈ നോക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറൊരു ചാർജസ് അങ്ങനെയൊന്നും വരുന്നില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയായാലും ജസ്റ്റ് നോക്ക്, നമ്മുടെ സിവിൽ സ്കോർ എല്ലാം കൊണ്ടും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കും ഒരു ക്രെഡിറ്റ് കാർഡ് കിട്ടും. അപ്പം അതിനുള്ള ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അത് കയറി നിങ്ങളതൊന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്ക് കിട്ടുമല്ലോ എന്ന്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ അടുത്ത ആഴ്ച തന്നെ ഒരു ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ട്രിപ്പ് പോകുന്നതിൻ്റെ വീഡിയോ പറ്റുന്ന പോലെയൊക്കെ എടുത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇനി അടുത്ത വ്ളോഗ് മിക്കവാറും അതായി ഇടാനായിട്ടാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പം അത് ഞാൻ എന്തൊക്കെയാലും അടുത്ത ഉടനെ തന്നെ ഇടുന്നുണ്ട്. അപ്പം ആ വീഡിയോ കാണാൻ മറക്കരുത്. അപ്പം ആ വീഡിയോ കാണുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു കാര്യം ചെയ്തേക്കും, ഇപ്പം തന്നെ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ അടിച്ചിട്ട് അതാകുമ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് എന്നിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് വീഡിയോ കാണുകയും ചെയ്യും. അപ്പം എവിടെ പോകുന്നതെന്നുള്ളതും സ്പോട്ട് എന്താണെന്നൊക്കെ അടുത്ത വീഡിയോ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ.